ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ജീജാസ്വേലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കണ്ടത്തിലെ കൊയ്യാനായിട്ട് കൊയ്ത്ത് മെഷീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊയ്ത്ത് മെഷീൻ ഇറങ്ങിയപ്പോൾ അതിൻ്റെ എടുത്ത വീഡിയോ ആണ്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കച്ച് റോൾ ചെയ്യാൻ വേണ്ടി റോളർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടെ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കാണാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പുറകെ കിടന്ന് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ പട്ടി ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതാണ്. കണ്ടോ, നമ്മൾ ജൂലിയാണ്, അവരാണ് ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളൊട്ടും താമസിക്കാൻ വീഡിയോ. ഇപ്പോൾ രണ്ട് മഴയൊക്കെ പെയ്തെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മളുടെ കണ്ടത്തിലും കൊയ്ത്ത് മെഷീൻ വന്നു. കൊയ്ത്ത് മെഷീൻ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ നെല്ലൊക്കെ പെടന്ന് പോയിട്ടുണ്ടായിരുന്നു, എങ്കിലും വലിയ കുഴപ്പമില്ലാതെ ബാക്കി എല്ലാവരും കൊയ്ത് റെഡിയാക്കി തന്നിട്ട് പോയി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് കൊയ്ത്ത് മെഷീൻ. കാണാത്തവർക്ക് വേണ്ടിയാണ്. നമ്മുടെ ഇവിടെ കുറച്ച് കണ്ടമുണ്ട്. ഒരു 7-8 കൊയ്ത്ത് മെഷീനോളം ഇന്ന് രാവിലെ വന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അതിലൊന്ന് കേടായിപ്പോയി. ബാക്കിയെല്ലാം റെഡിയാക്കി അവർ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൊയ്ത് പിറ്റേ ദിവസം വണ്ടി കയറിപ്പോയി. അപ്പോൾ കൊയ്ത്ത് മെഷീൻ വന്നെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളും മക്കളും എല്ലാവരും കൊയ്ത്ത് മെഷീൻ കാണാൻ വേണ്ടി ഓടി വന്നതാണ്. നമ്മുടെ ഇവിടുത്തെ കണ്ടത്തിൽ ഒരു കൊയ്ത്ത് മെഷീൻ ഓരോ കണ്ടത്തിലും വെച്ചാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. അവർക്ക് ഇത്ര മണിക്കൂറിനാണ് പൈസ. അപ്പോൾ ആ കൂട്ടത്തിൽ അവർ വന്ന് കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചു. ഇത് വട്ടം കറങ്ങിയാണ് കൊയ്യുന്നത്. ഒരേ നേരെയല്ല പോകുന്നത്. ഇങ്ങനെ വട്ടത്തി കൊയ്ത് നടുക്ക് വന്നാണ്. പണ്ടത്തെ നമ്മളുടെ പെണ്ണുങ്ങൾ ഇറങ്ങി കൊയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും കാണാത്തവർക്ക് വേണ്ടിയും ഇതൊക്കെ കണ്ടൊക്കെയുള്ള പ്രവാസികളായ കൂട്ടുകാർക്ക് വേണ്ടിയൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ പക്ഷേ ഇത് കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. നമ്മളിത് കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് നല്ല ഒരു പ്രതീതിയാണ് തോന്നുന്നത്. അപ്പോൾ ഇത് കൊയ്ത്ത് അതിൻ്റെ ടാങ്ക് നിറഞ്ഞു കഴിയുമ്പോൾ കയറി വന്ന് നമ്മളുടെ പടത പിരിച്ചിരിക്കുന്നിടത്തോട്ട് നെല്ല് നമുക്ക് കണ്ടു നിന്ന് പോകും. നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന മനുഷ്യർ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാം നല്ല കറക്റ്റായിട്ട് നെല്ലൊക്കെ കൊണ്ടുവന്ന് ആ പടുതായിലേക്ക് ഇതൊക്കെ മിസ് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
നെല്ല് മുഴുവനും ആ ടാങ്കിലേത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് തിരിച്ച് ഇറങ്ങി പോവുകയാണ്. ഓരോ പ്രാവശ്യവും ഈ ടാങ്ക് നിറഞ്ഞു കഴിയുമ്പോൾ അവർ കയറി വരും. അത് ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ഇറങ്ങിപ്പോവും. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. വീണ്ടും ബാക്കി കൊയ്യുവാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ കണ്ടത്തിൽ ഒരുപാട് ചതുപ്പും വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊയ്ത്ത് മെഷീൻ അവിടെ ഇറങ്ങത്തില്ല. കാരണം ഈ മെഷീൻ്റെ വീല് താന്നു പോയി കഴിഞ്ഞാൽ തിരിച്ച് കയറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും അവരിറങ്ങത്തില്ല. അതുകൊണ്ട് അവരാദ്യം വന്നെല്ലാം റെഡി നോക്കിയതിന് ശേഷം മാത്രമേ കൊയ്ത്ത് മെഷീൻ ഇറക്കത്തുള്ളൂ. അപ്പോൾ ഇതിറങ്ങിയില്ലെങ്കിൽ നമുക്ക് കൃഷിക്കാർക്ക് വളരെ നഷ്ടമാണ്. കാരണം ബാക്കിയുള്ളതൊക്കെ നാട്ടുകാരും ഒക്കെ കൊയ്തുകൊണ്ട് പൊക്കോളാനേ പറയത്തുള്ളൂ. കാരണം ഇപ്പോൾ പെണ്ണുങ്ങളൊന്നും കൊയ്യാനില്ലല്ലോ. അപ്പം അതുപോലെ ഞങ്ങളുടെ അപ്പുറത്തെ ഈരത്രപ്പാടത്ത് ഇതുപോലെ തന്നെ കുറേ കണ്ടങ്ങൾ ഇതുപോലെ മഴ കുറച്ച് 2-3 ദിവസം മഴ പെയ്തായിരുന്നു. അപ്പോൾ കണ്ടത്തിൽ വെള്ളം നിറഞ്ഞ കാരണം മെഷീൻ ഇറങ്ങാതെ 3-4 പറക്കണ്ടം പെണ്ണുങ്ങൾ തന്നെ കൊയ്തെടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നമുക്ക് പെണ്ണുങ്ങൾ ഇറങ്ങി കൊയ്യാനേ പറ്റത്തുള്ളൂ, മെഷീൻ ഇറങ്ങത്തില്ല. അപ്പോൾ അത് കൃഷിക്കാർക്ക് വളരെ നഷ്ടമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ അവിടെ എല്ലാം മെഷീൻ ഇറങ്ങി എല്ലാ കണ്ടും കുറേ നെല്ല് മടഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അതും അവർ മെഷീൻ ഇറങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ലാതെ എല്ലാം കൊയ്ത് തന്നിട്ടാണ് പോയത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത് നമ്മുടെ ഈ നമ്മുടെ ഈ കച്ചി പണ്ട് നമ്മളെല്ലാം ആൾക്കാരാണ് ഇതുപോലെ റോളാക്കി വെച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഈ മെഷീനാണ് അതും ചെയ്യുന്നത്. അപ്പോൾ അടുത്തത് ഇത് കണ്ടതിന് ശേഷം നമുക്ക് ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞാണ് ആ മെഷീൻ വന്നത്. കൊയ്ത്ത് മെഷീൻ കയറി പോയതിന് ശേഷം 2 ദിവസം കഴിഞ്ഞാണ് ഈ റോൾ ചെയ്യുന്ന മെഷീൻ വന്നത്. ഇത് കണ്ടോ, ഓരോരുത്തർക്കും ഇതുപോലെ ഉരുട്ടി അവർ റോളാക്കി കച്ചി ഇട്ടിട്ട് പോവുകയാണ്. അതും മണിക്കൂറിന് തന്നെയാണ് അവർക്കും പൈസ. ഇതിങ്ങനെ അതും കാണാൻ നല്ല രസമാണ്. ഇതിങ്ങനെ കച്ചിയുടെ പുറത്തുകൂടി ഇങ്ങനെ ഓടി അതിൻ്റെ ആ പുറകിലത്തെ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ അത് തുറന്നിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും കണ്ടു നോക്കുക.
ഇതിപ്പോൾ ഓടി അതിനകത്ത് നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് തിരിച്ച് അവരിടുന്നതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇടുന്നത്. അങ്ങനെ എല്ലാ കച്ചിയും ഇതുപോലെ തന്നെ അവർ റോൾ ചെയ്ത് ഇട്ട് റെഡിയാക്കി അവരിട്ടതിന് ശേഷം മെഷീൻ കയറിപ്പോയി. അങ്ങനെ ഇപ്രാവശ്യത്തെ കൊയ്ത്തും കച്ചി കെട്ടും എല്ലാം കഴിഞ്ഞു. അങ്ങനെ കുറച്ച് നേരം കുട്ടികളൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ കയറിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.